കുടമാറ്റങ്ങൾ അനവധിയാണ് പ്രണയത്തിന്. ഏത് രസതന്ത്രശാലയിലാണ് അതിൻ്റെ തിളച്ചു പൊങ്ങുന്ന ലായനിയെന്ന് നാം അറിയുന്നില്ല. അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വ്യവസ്ഥയിലേക്ക്, ഏതോ മഴക്കാടുകളിലേക്ക് ആരോ നമ്മെ നാടുകടത്തുകയാണ്. ബഷീർ, കാരൂർ, മുട്ടത്ത് വർക്കി, മാധവിക്കുട്ടി, എം ഡി വാസുദേവൻ നായർ, എം മുകുന്ദൻ, പി പത്മരാജൻ, എൻ മോഹനൻ, സക്രിയ, പുനത്തിൽ കുഞ്ഞബ്ദുള്ള തുടങ്ങി പ്രിയ എഴുത്തുകാരുടെ ഏത് തലമുറയെയും മോഹിപ്പിക്കുന്ന പ്രണയകഥകളുടെ അപൂർവ സമാഹാരമാണിത്, മലയാളത്തിൻ്റെ പ്രണയകഥകൾ. പ്രണയത്തിലും യുദ്ധത്തിലും എന്തുമാകാമെന്നാലും കത്തിക്കാളുമ്പോൾ അവയ്ക്ക് വ്യവസ്ഥകളില്ല. ഒറ്റക്കാഴ്ചയായി പരസ്പരം ഉന്നമാകുന്നു. ഒരൊറ്റ ഉടലും ഉടലിൻ്റെ മറവിയുമാകുന്നു. വൃക്ഷവും ശിഖരങ്ങളും മാഞ്ഞ് പക്ഷി മാത്രം ലക്ഷ്യമാകുന്നു. ഉറുദുകവി ഗാലിബിൻ്റെ ഒരു ഗസലിലെന്ന പോലെ, നിന്നെ ഞാൻ കാണുമ്പോൾ ഞാനാണ് കാഴ്ച, നിന്നെ ഞാൻ ഓർക്കുമ്പോൾ നീയാണ് സ്മരണ. വനയാത്രയിൽ ഉണ്ണായി വാര്യർ നളൻ ദമയന്തിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, കാണേണം തെളിഞ്ഞുള്ള വഴികളെന്നും എന്നെയും നിന്നെയും നീ തന്നെ കാത്തുകൊള്ളേണം എന്നും. ജ്വലിക്കുമ്പോൾ പ്രണയത്തിൻ്റെ മരണത്തിൻ്റെ മുഖമാണ്, അണയുമ്പോഴും അതെ. ശക്തമായ പ്രണയം മരണം പോലെയെന്നും ദീപ്തമായ മരണം പ്രണയം പോലെയെന്നും അനേകം കാവ്യജീവിതങ്ങൾ നമ്മെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. പ്രണയപൂർവ്വമുള്ള തിരിഞ്ഞു നോട്ടമോ ഓമനിച്ചൊന്ന് നുള്ളിയെ പോലുള്ള നുണക്കുഴിയോ കാൽച്ചിലം മനക്കമോ കുപ്പിവെള്ളക്കിലുക്കമോ കണ്ണേറോ ഒന്നുമല്ല ഇന്ന് പ്രണയ ചിഹ്നങ്ങൾ. വില കൂടിയ ഷൂസും വില കൂടിയ ബൈക്കും തിയേറ്റർ ബാൽക്കണിയും ഡിസ്കോയും സെൽഫോണും ഗ്രാമീണ അനുരാഗങ്ങൾ നാഗരികമായി ചത്തടിഞ്ഞു. ശംഖുപുഷ്പം ചൂടിയ തുളവീണ വേലിക്കപ്പുറവും ഇപ്പുറവും നിന്ന് അനുരാഗം കൈമാറിയ പഴയ ഗ്രാമീണ കവിതാക്കൾ ചരിത്രത്തിലും മുട്ടത്ത് വർക്കി കഥകളിലും മറഞ്ഞുകിടപ്പായി. ആ വേലിയും പൊളിഞ്ഞ് പിന്നെ മതിലായി, മതിലിനുമീതെ കുപ്പിച്ചില്ലായി. ആ പഴയ പ്രണയകാല ഓർമ്മകളിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടമാണ് മലയാളത്തിൻ്റെ പ്രണയകഥകൾ. നമുക്ക് പ്രണയബാധയേറ്റ് മഴ നനഞ്ഞ് നിലാവ് ചൂടി വെയിലേൽക്കുവാൻ ഇറങ്ങും ഒന്നുകൂടി.